രണ്ട് കടലാസന്താ മാറ്റി വെച്ചെന്നാരും ചിന്തിക്കേണ്ട, അതൊരറിയിപ്പായിട്ട് പറയാനുള്ളതാ. അത് ഒടുവിലേക്ക് മാറ്റി വെക്കുകയാണ്. ധർമ്മം നിത്യജീവിതത്തിൽ എന്ന പ്രഭാഷണത്തിൽ ഭഗവാനെ, അതെപ്പോ എവിടെ എങ്ങനെ ആർക്കു വേണ്ടി ചെയ്തതൊന്നും അറിയില്ല. എന്തോ ആട്ടെ, ഏതോ കാലത്ത് എപ്പോഴോ ചെയ്തതാണ്, ഇരിക്കട്ടെ. ധർമ്മം നിത്യജീവിതത്തിൽ എന്ന പ്രഭാഷണത്തിൽ സത്യം വദ, ധർമ്മം ചര എന്ന ആശയം വിവരിക്കുമ്പോൾ എനിക്ക് ഉണ്ടായ സംശയമാണ്. സത്യം വദ, സത്യം മാത്രം പറയുക എന്ന് വ്യാഖ്യാനിക്കുമ്പോൾ അങ്ങ് പറഞ്ഞു, സത്യേ സർവം പ്രതിഷ്ഠിതം, സത്യത്തിലാണെല്ലാം നിലകൊള്ളുന്നത്. പിന്നീട് ധർമ്മം ചര എന്ന വ്യാഖ്യാനത്തിനിടയിൽ അങ്ങ് പറഞ്ഞു, എന്ത് സാഹചര്യം സമ്മർദ്ദമുണ്ടായാലും ധർമ്മം തന്നെ ആചരിക്കണമെന്ന്. ചിലപ്പോൾ ഇതിൽ നിന്ന് വ്യതിചലിച്ചു പോവും നമ്മൾ, അതിന് മനസ്സ് പല വ്യാഖ്യാനങ്ങളും കണ്ടെത്തും. ഉദാഹരണം, ഒരു വ്യക്തി സ്വാമിയോട് പറഞ്ഞത്രേ, സ്വാമി കുറച്ചൊക്കെ വ്യതിചലിക്കാം, ഭഗവാൻ വരെ സത്യം ലംഘിച്ചില്ലേ, മഹാഭാരത യുദ്ധത്തിൽ ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞ ഭഗവാൻ പിന്നീട് ആയുധമെടുത്തില്ലേ. ഇതിന് സ്വാമിജി പറഞ്ഞ മറുപടി, ഭഗവാൻ ആ യുദ്ധം ആയുധമെടുത്തതിന് നവീന വ്യാഖ്യാനം നൽകിയിട്ടുണ്ട് ഭഗവാൻ. ഭഗവാൻ പറയുന്നു, സത്യം ധർമ്മേ പ്രതിഷ്ഠിതമെന്ന്. ചോദ്യം, മേൽ പറഞ്ഞ രണ്ട് വാക്യങ്ങൾ, സത്യം സത്യേ സർവം പ്രതിഷ്ഠിതം, സത്യം ധർമ്മേ പ്രതിഷ്ഠിതം, ഇവ രണ്ടും എങ്ങനെ മനസ്സിലാക്കണം? നല്ല സംശയമാണ്, വളരെ സന്തോഷം. അടിസ്ഥാനപരമായി സത്യേ സർവം പ്രതിഷ്ഠിതം, എല്ലാം സത്യത്തിലാണ് പ്രതിഷ്ഠിതമായിരിക്കുന്നത്. അവിടെ സത്യമെന്നുള്ളതിൻ്റെ അർത്ഥതലം വളരെ ഉയർന്നതാണ്. കേവലം നമ്മൾ പറയുന്ന സത്യമൊന്നുമല്ല, നമ്മൾ ചെയ്യുന്ന സത്യമല്ല. എത്രിഷു അപി കാലേഷു ബാധാതീതം തത് സത്. മൂന്ന് കാലത്തിലും ബാധാരഹിതമായി നിലനിൽക്കുന്നത്, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുണ്ട്, നാളെ ഉണ്ടാവും, എന്താ അത്? അതാ സത്യം, ആത്യന്തികമായ ഉണ്മ അസ്തിത്വം. ആ സത്യത്തിലാണ് എല്ലാം പ്രതിഷ്ഠിതമായിരിക്കുന്നത്. പരമാത്മാവാകുന്ന അധിഷ്ഠാനത്തിൽ എല്ലാം പ്രതിഷ്ഠിതമായിരിക്കുന്നു. അപ്പോൾ ഒരു വിഷയം പറയുമ്പോൾ ആ വിഷയത്തിനെ ക്രമികമായി ഉന്നത തലത്തിലേക്ക് എത്തിക്കുക, എന്നിട്ട് വ്യവഹാരത്തിൽ നമ്മൾ അനുശീലിക്കുന്ന സത്യം ആ പാരമാർത്ഥിക സത്യത്തിലോട്ട് ഘടിപ്പിക്കുക. ഇത് വേദവും ചെയ്യുന്നുണ്ട്. ഇതെവിടെയാ വേദം ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി എന്നൊക്കെ പല സന്ദർഭങ്ങളിൽ പറയും. ഇപ്പൊ പാരമാർത്ഥിക സത്യത്തെ പറയാൻ ഒക്കുവോ? ഇല്ല. എന്നാൽ ദാ പറയുന്നു, ഈ സത്യത്തിലെല്ലാം പ്രതിഷ്ഠിതമാണ്. സത്യമാകുന്ന അധിഷ്ഠാനത്തിലാണ് ധർമ്മം പോലും നിലനിൽക്കുന്നത്. ഇനി വ്യാവഹാരികമായ സത്യമുണ്ടല്ലോ, വ്യാവഹാരികമായി ചെയ്ത ശബ്ദങ്ങളും സത്യങ്ങളും ഒക്കെ, അതൊക്കെ ധർമ്മത്തിനനുസരിച്ചാണ്ടോ? കാരണം നോക്കൂ, മഹാഭാരതത്തിൽ വളരെ ശ്രദ്ധേയമായ ഒന്ന് രണ്ട് സന്ദർഭങ്ങളുണ്ട്. ഒരു സന്ദർഭം എടുക്കാം. ഭഗവാനോട് ചോദ്യം ചെയ്യുന്നുണ്ട് കൃഷ്ണ, ഇത് ധർമ്മമോ എന്ന്. ചോദ്യം ഇതാണ്, കൃഷ്ണ ഇത് ധർമ്മമോ? ആയുധമില്ലാത്തവനെ എതിരിടുന്നത് ധർമ്മമോ? രഥത്തിൻ്റെ ചക്രം മണ്ണിൽ പൂണ്ടുപോയ സമയത്ത് എതിരിടുന്നത് ധർമ്മമോ എന്നൊക്കെ.
അവിടെ ഒരു മറുചോദ്യമുണ്ട്, നിനക്ക് എവിടുന്ന് വന്നു ഈ ധർമ്മം? ഈ ധർമ്മം എന്ന വാക്ക് പലപ്പോഴും അവനവന് സാഹചര്യമനുസരിച്ച് വിനിയോഗിക്കാനുള്ളൊരു പദമാകുന്നുവോ? രാജസദസ്സിൽ ഒരു സ്ത്രീ വിവസ്ത്രയാക്കപ്പെടുമ്പോൾ അന്ന് നിന്റെ ധർമ്മം എവിടെയായിരുന്നു? അർദ്ധരാജ്യത്തിൻ്റെ സ്ഥാനത്ത് 5 ഗ്രാമം പോകട്ടെ, 1 ഗ്രാമം പോകട്ടെ, 5 ഗൃഹം പോകട്ടെ, 1 ഗൃഹം പോകട്ടെ, സൂചി കുത്താൻ ഇടം നൽകില്ലെന്ന് പറഞ്ഞപ്പോൾ നിന്റെ ധർമ്മം എവിടെയായിരുന്നു? അപ്പൊ വ്യവഹാരതലത്തിൽ നിനക്കില്ലാത്ത ധർമ്മം നിനക്ക് ക്ലേശം വന്നപ്പോൾ നീ എടുത്തു പൊക്കുകയാണ്. രാഷ്ട്രവിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, അതിനുവേണ്ടി തീവ്രവാദ ബന്ധങ്ങളെ പുലർത്തുന്നവർ, അതിനുവേണ്ടി എന്തു എന്തും ചെയ്യുന്നവർ, ചാവേറുകളെ സംഘടിപ്പിക്കുന്നവർ, വ്യക്തമായി അവരുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷണം ചെയ്ത് ഭരണ സംവിധാനം അവരെ കൈപ്പിടിയിൽ ഒതുക്കാൻ, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ സംവിധാനം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യുന്നു. ഒരാൾക്കും സൂചന പോലും നൽകാതെ രാത്രികാലത്തിൽ പെട്ടെന്നങ്ങോട്ട് ചെന്നിട്ട് അറസ്റ്റ് ചെയ്യുന്നു. ഇത് അധർമ്മമാണ്. രാത്രി അറസ്റ്റ് ചെയ്യുന്നത് അധർമ്മമാണ്. മുൻകൂട്ടി അറിയിപ്പ് കൊടുക്കാതെ അറസ്റ്റ് ചെയ്യുന്ന അധർമ്മമാണ്. എടേ, നിനക്ക് ധർമാധർമ്മങ്ങൾ പറയാൻ എന്ത് അധികാരം? ഇപ്പൊ സ്വന്തം കാര്യം വരുമ്പോൾ, തനിക്ക് നോവുണ്ടാവുമ്പോൾ ധർമ്മം പ്രസംഗിക്കുക, അല്ലാത്തപ്പോൾ ധർമ്മമൊന്നുമില്ല, അത് ശരിയാവില്ല. അതുകൊണ്ട് സത്യവചസ് എന്നുള്ളതൊക്കെ ധർമ്മത്തിൽ പ്രതിഷ്ഠിതമാണ് എന്ന് ഭഗവാൻ അവിടെ പറഞ്ഞു. ശ്രദ്ധിക്കുക, മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് 14,000 പേരെ കൊന്ന ശ്രീരാമനെ അഹിംസകനെന്ന് പറയുന്നു. ശ്രീകൃഷ്ണൻ 8 ഭാര്യമാരും 80 മക്കളും വെളിവിലുണ്ട്, ഒളിവിൽ എത്ര ഉണ്ടെന്ന് ഭഗവാനെ അറിയൂ എന്നും അങ്ങൊരു പ്രഭാഷണത്തിൽ പറഞ്ഞു. മാത്രമല്ല, ഇഷ്ടം പോലെ ഇടപാടുകളും ചെയ്ത ആളാണ് കൃഷ്ണനെന്നും പറഞ്ഞു. ഈ കൃഷ്ണനെ ബ്രഹ്മചാരി എന്നും വിശേഷിപ്പിക്കുന്നു. ചോദ്യം: മേൽപ്പറഞ്ഞ അഹിംസകൻ എന്നതും ബ്രഹ്മചാരി എന്നതും എങ്ങനെ മനസ്സിലാക്കണം? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതായാലും പ്രഭാഷണം വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നു എന്നുള്ളതിൽ സന്തോഷം. പ്രത്യേകിച്ചും അതിന് ഇന്നത്തെ സാങ്കേതിക വിദ്യകൾ ഉപകാരപ്പെടുന്നു എന്നുള്ളത് ആലോചിക്കുമ്പോൾ അതിനേക്കാൾ സന്തോഷം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിഷയം ഏത് പ്രകരണത്തിൽ പറഞ്ഞു, ഏത് സന്ദർഭത്തിൽ പറഞ്ഞു. ഹത്വാഭിസൈ മാം ലോകാൻ നായം ഹന്തി എന്ന വേദാന്തവാക്യം വ്യാഖ്യാനിക്കുമ്പോൾ അവൻ ഈ ലോകങ്ങളെ മുഴുവൻ കൊന്നാലും ആരെയും കൊല്ലുന്നില്ല. സ്ത്രീഭിസഹ രമമാണ അപി, സ്ത്രീകളോടുകൂടി രമിച്ചാലും അവൻ്റെ മുഖകാന്തി പോകുന്നില്ല എന്നും മറ്റുമുള്ള മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങളുടെ സാങ്കത്യം എന്തെന്ന് പരിശോധിക്കുമ്പോൾ ദൃഷ്ടാന്തമായിട്ടാണ് ഇതൊക്കെ പറയുക. ഗീതയെ സംബന്ധിച്ച് പറഞ്ഞാൽ, വേദാവിനാശിനം നിത്യം യയേനം അജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം എന്നുള്ള ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ, ആത്മാ കൊല്ലുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നില്ല എന്നുള്ള ബോധം ആര് സാക്ഷാത്കരിച്ചിരിക്കുന്നുവോ അവൻ എന്ത് ചെയ്താലും അതൊന്നും അവൻ ചെയ്യുന്നില്ല. ന കുറുവൻ ന കാരയൻ, ചെയ്യുന്നുമില്ല ചെയ്യിപ്പിക്കുന്നുമില്ല ഇത്യാദി വാക്യങ്ങളെ വിശദീകരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ദൃഷ്ടാന്തങ്ങൾ എടുക്കുക. വാൽമീകീയ രാമായണത്തിൽ ശ്രീരാമൻ അഹിംസകനായി പറയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതേ വാൽമീകിയാണ് രാമനോളം കൊന്നതാരും ഉണ്ടാവില്ല എന്നും പറഞ്ഞത്.
വെറും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടാ 14,000 പേരെ കൊന്നേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്ത്രീഭിസഹ രമമാണ എന്നുള്ള മന്ത്രത്തിൻ്റെ ആ ഒരു ആശയം മനസ്സ് കണ്ടുകൊണ്ടാണ് കൃഷ്ണൻ്റെ ഉദാഹരണം പറയുക. കൃഷ്ണന് 8 പത്നിമാർ, ഓരോ പത്നിയിലും 10 കുട്ടികളും, അങ്ങനെ 80 മക്കളാണ് കൃഷ്ണന്. അത് വെളിവിൽ എന്ന് പറഞ്ഞത് വൈവാഹിക ബന്ധത്തിൽ നിന്നാണ്. ഇന്നിപ്പോൾ വെളിവിൽ നിന്നൊന്നും പറയണ്ട, ഇന്നിപ്പോൾ ലിവിങ് ടുഗദറൊക്കെ അംഗീകരിക്കപ്പെട്ട കാലമാണ്, അതുകൊണ്ട് വെളിവിൽ 81 എന്ന് പറയാം. പക്ഷെ കുറച്ച് കൊല്ലം മുമ്പാണെങ്കിൽ ഈ ലിവിങ് ടുഗദറൊക്കെ നമ്മൾ അംഗീകരിക്കപ്പെടുന്നതിന് മുമ്പുള്ള പ്രസംഗത്തിലാവും ഈ 80 മറ്റത് ഒന്ന് വേറെ പറഞ്ഞത്. ഇപ്പം 81 തന്നെ ധൈര്യമായിട്ട് പറയാം ഇല്ലേ? അതെ, സംശയമൊന്നുമില്ല. ഇപ്പോൾ അതൊക്കെ അംഗീകരിക്കപ്പെട്ടു, നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ടു. ശരീരം, ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി തുടങ്ങിയവയെല്ലാം അവയുടെ വ്യാപാരങ്ങൾ ചെയ്യുമ്പോഴും അതൊന്നുമല്ല തൻ്റെ പാരമാർത്ഥിക സ്വരൂപം. താൻ ഇവയിൽ നിന്നെല്ലാം അത്യന്ത ഭിന്നനായ സച്ചിത് സ്വരൂപനാണെന്ന ബോധം ആർക്കുണ്ടോ, അവനെ ആ വ്യവഹാരങ്ങളൊന്നും ഏശുന്നില്ല. അവൻ എന്ത് ചെയ്താലെന്ത്, ചെയ്തില്ലെങ്കിൽ എന്ത്, അവനൊന്നും ചെയ്യുന്നില്ല. ഓരോ സന്ദർഭത്തിൽ ലോകസംഗ്രഹാർത്ഥം എന്തെന്ത് ചെയ്യേണ്ടി വരും അതൊക്കെ അവൻ ചെയ്യും, ഒന്നും അവനെ ബാധിക്കില്ല. കാരണം അവനറിയാം ഇതൊന്നും ഞാനല്ല. ഗുണാ ഗുണേഷു വർത്തന്ത് ഇതി മത്വാന സജ്ജതേ. ഗുണങ്ങൾ ഗുണങ്ങളിൽ വർത്തിക്കുന്നു എന്നറിയുന്നവൻ ഒന്നുമായും സംഘമുണ്ടാവുന്നില്ല. ആ അസംഗസ്വരൂപനാണവൻ. ഈ അർത്ഥത്തിലാണ് ഈ പറഞ്ഞ രണ്ട് പരാമർശങ്ങളും ഏതോ പ്രഭാഷണങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. ആദി പരാശക്തിയെ സതിയുടെ ശരീരപിണ്ഡങ്ങളുടെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഭഗവതി ക്ഷേത്രങ്ങളാണ് ശക്തിപീഠങ്ങൾ എന്ന് കേട്ടു. അതെ, തീർച്ചയായിട്ടും സതിയുടെ ദേഹാംഗങ്ങൾ നിപത്തിച്ച സ്ഥാനങ്ങളാണ് ശക്തിപീഠങ്ങളായിട്ട് മാനിക്കപ്പെടുന്നത്. എത്ര ശക്തിപീഠങ്ങളുണ്ട്, പേരുകൾ എന്തെല്ലാം? 51 ശക്തിപീഠങ്ങളുണ്ട്. പേരുകൾ നോക്കിയിട്ടേ പറഞ്ഞുതരാൻ അറിയൂ, നോക്കാണ്ട് പറയാൻ അറിയില്ല. ആർക്കെങ്കിലും ഈ കൂട്ടത്തിൽ നോക്കാണ്ട് അറിയാം ച പറഞ്ഞു തന്നോളൂ, അങ്ങോട്ട് പറഞ്ഞുതരാം. 51 ശക്തിപീഠങ്ങൾ, പേര് നോക്കാതെ അറിയില്ല. 51 ശക്തിപീഠങ്ങളുണ്ട്. ശരീരപിണ്ഡങ്ങൾ ബന്ധപ്പെടുത്തിയുള്ള ക്ഷേത്രങ്ങളാണിവ എന്ന് പറയുന്നു. ഇതിൻ്റെ തത്വം എന്താണ്, അതും നോക്കിയിട്ടേ പറയാൻ പറ്റൂ. അതായത് ഏതേത് ദേഹഭാഗം, ഏതേത് ശക്തിപീഠം എന്നുള്ളത് നോക്കിയിട്ടേ പറയാൻ അറിയുള്ളൂ, അല്ലാതെ അറിയില്ല. 51 സന്ദേഹമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് എന്തായാലും തുടർന്ന് വരുന്ന ഏതെങ്കിലും ഒരു ദിവസം ഇവയുടെ പേര് നമുക്ക് പരിശോധിച്ച് പറയാം. ദശനാമി സമ്പ്രദായം സന്യാസിമാർക്കുണ്ട് എന്ന് കേട്ടു. ഇവ ഏതെല്ലാമാണ്? ഇത്തരത്തിലുള്ള സമ്പ്രദായം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ മനസ്സിലാക്കേണ്ടത് ഭാരതീയ സന്യാസി പരമ്പരകൾ അറ്റമില്ലാത്തത്ര ഉണ്ട്. ദശനാമിയൊന്നുമല്ല, ആയിരക്കണക്കിന് സന്യാസി പരമ്പരകളും സമ്പ്രദായങ്ങളുമുണ്ട്. അതിൽ തന്നെ വൈഷ്ണവ സന്യാസിമാരുണ്ട്, ശൈവ സന്യാസിമാരുണ്ട്. താന്ത്രികോപാസനാക്രമത്തിലൂടെ മുന്നോട്ട് പോയിട്ട് സന്യാസിത്വത്തെ പ്രാപിച്ചവരുണ്ട്. താന്ത്രികോപാസനാ പദ്ധതിയിലൂടെ സന്യാസിത്വത്തെ പ്രാപിച്ചവർ ശൈവന്മാർ, വൈഷ്ണവന്മാർ. ഇനി ദ്വൈതത്തെ പിൻപറ്റുന്നവരുണ്ട്, വിശിഷ്ടദ്വൈതത്തെ പിൻപറ്റുന്നവരുണ്ട്,
അദ്വൈതത്തെ പിൻപറ്റുന്നവരുണ്ട്. ഇനി ഈ പറഞ്ഞ ശൈവ വൈഷ്ണവ സമന്വയത്തിൻ്റെ പാതയിൽ ദത്താത്രേയനെയും മറ്റും മുഖ്യമായിട്ട് ആരാധിക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എണ്ണമറ്റ പരമ്പരകൾ ഭാരതീയ സന്യാസി സമൂഹത്തിലുണ്ട്. എല്ലാത്തിനെയും നമ്മൾ ആദരിക്കുന്നു, എല്ലാത്തിനെയും ബഹുമാനിക്കുന്നു. അതുകൊണ്ട് ദശനാമി മാത്രമേ ഉള്ളൂ എന്നൊന്നും വിചാരിക്കരുത്. എങ്കിലും ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ ഭാഷ്യകാരൻ സനാതന ധർമ്മ സംസ്ഥാപനം ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്ത ഏറ്റവും മഹിതമായ പ്രവർത്തനം നിസ്സംശയം പറയാം ഭാഷ്യരചനയാണ്. പ്രസ്ഥാനത്രയ ഭാഷ്യങ്ങൾ ചെയ്ത ശേഷം പ്രസ്ഥാനത്രയ ഭാഷ്യം എന്ന് പറയുമ്പോൾ ഉപനിഷത്തുക്കളുടെയും ഉപനിഷത്തുക്കളുടെ സാരമായ ഭഗവത്ഗീതയുടെയും ഉപനിഷത്തുക്കളുടെ വിചാരഗ്രന്ഥമായ ബ്രഹ്മസൂത്രത്തിൻ്റെയും ഭാഷ്യം രചിച്ച ശേഷം ആ ഭാഷ്യ ഹൃദയത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടി അനേക ദശം പ്രകരണങ്ങൾ എഴുതി. എത്ര പ്രകരണങ്ങളാണ്! വെറും ഒരു ശ്ലോകമുള്ള പ്രകരണം മുതൽ 1006 ശ്ലോകങ്ങളുള്ള പ്രകരണം വരെ അനേകമുണ്ട്. ആ ഒരു പ്രകരണാഭ്യസനത്തിലേക്കും അധികാരമായിട്ടില്ലാത്ത അഥവാ ആയിട്ടുണ്ടെങ്കിൽ പോലും ഈശ്വരോപാസനാപരമായ ദേവതോപാസനാപരമായ മാർഗത്തിൽ ചരിക്കുന്ന സാധകന്മാരെ ഉദ്ദേശിച്ചുകൊണ്ട് അനേക സ്തോത്രങ്ങൾ എഴുതി. വൈഷ്ണവ ശൈവ ശാക്തേയ ഗാണപത്യ സൗര സ്കാന്ത വിഭാഗങ്ങളിൽ ഈ സ്തോത്രങ്ങളാകുന്ന സോപാനത്തിലൂടെ ഭാഷ്യഹൃദയത്തിലേക്ക് എത്താൻ കഴിയും. അങ്ങനെയുള്ള അദ്വിതീയങ്ങളായ സ്തോത്രങ്ങൾ ഇതോടൊപ്പം സനാതനധർമ്മ സംസ്ഥാപനം ലക്ഷ്യമാക്കിക്കൊണ്ട് വേദത്തിൻ്റെ പരമ താല്പര്യം ഏകമാണ് അദ്വിതീയമാണെന്ന ആശയം പ്രചരിപ്പിച്ചുകൊണ്ട് ആ സേതു ഹിമാചലം സഞ്ചരിച്ചു. ആ സഞ്ചാരത്തിൽ വിവിധ ദാർശനികരുമായി ആരോഗ്യകരങ്ങളായ ചർച്ചകൾ നടന്നു. ഖണ്ഡന മണ്ഡനങ്ങൾ, ഇതര മത ഖണ്ഡനം, അദ്വൈത മണ്ഡനം, ശിഷ്യോപദേശങ്ങൾ, ഇങ്ങനെ വലിയൊരു തരംഗമായിട്ട് ആ ജീവിതം പര്യവസാനിച്ചില്ല. എന്നോടി പറയാം, ഇങ്ങനെ വലിയൊരു തരംഗമുണ്ടാക്കിക്കൊണ്ട് ആ ജീവിതം പര്യവസാനിച്ചില്ല. പിന്നെയോ, ഭാരതത്തിൻ്റെ 4 മൂലകളിലോ 4 മഠങ്ങളെ സ്ഥാപിച്ചു. അത്യത്ഭുതമാണ് ആ മഠസ്ഥാപന പ്രവൃത്തി ചിന്തിച്ചാലും. ഇന്നോ ഇത്രക്കേറെ യാത്രാ സൗകര്യങ്ങൾ, വാഹനങ്ങളുടെയും റോഡുകളുടെയും വിമാനങ്ങളുടെയും മറ്റും ഉപലബ്ധി, അതുപോലെ മറ്റ് സാങ്കേതിക വൈദഗ്ധ്യം, ഇതൊക്കെ ഉള്ള ഇക്കാലത്ത് വലിയൊരു ഒരു വിഷയമല്ലായിരിക്കാം ഇനി പറയുന്നത്. എന്നാൽ അക്കാലത്ത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, ഭഗവാൻ ഭാഷ്യകാരൻ എവിടെ മഠങ്ങളെ സ്ഥാപിച്ചുവോ ആ 4 മഠങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് 2 നേർരേഖ വരയ്ക്കുക. കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും ബന്ധിപ്പിച്ചുകൊണ്ട് നേർരേഖ 2 വരയ്ക്കുക. നമുക്ക് ഇന്ന് തന്നെ പോയി ചെയ്ത് നോക്കാം. വീട്ടിൽ പോയിട്ട് ഒരു മാപ്പ് എടുത്തിട്ട് അറ്റ്ലാസ് എടുത്തിട്ട് ചെയ്ത് നോക്കൂ. അവ കൂട്ടിമുട്ടുന്ന കോണ് 90 ഡിഗ്രിയാണ്. ഇതെന്തൊരു അത്ഭുതമാണ്! ഇപ്പൊ പൂർവാംന്യായമായിട്ട്
പുരി ഗോവർദ്ധന മഠവും ഗോവർദ്ധനപീഠം പുരി ഗോവർദ്ധനപീഠവും പശ്ചിമാംനായമായിട്ട് ദ്വാരക ശാരദാപീഠവും ദക്ഷിണാംനായമായിട്ട് ശൃംഗേരി ശാരദാ മഠവും ഉത്തരാംനായമായിട്ട് ബദരി ക്ഷേത്രത്തിൽ ജ്യോതിർമഠത്തിൽ ജ്യോതിർമഠവും ഇതാണ് നാല് മഠങ്ങൾ. ഇങ്ങനെ മഠങ്ങളെ സ്ഥാപിച്ചിട്ട് അവർക്ക് നാല് മഠങ്ങൾക്കും ഓരോ വേദപ്രചരണം ചെയ്യാനുള്ള ബാധ്യത ഏൽപ്പിച്ചു കൊടുത്തു. ഋഗ്വേദ പ്രചരണത്തിന് പൂർവാംനായത്തിന് ഏൽപ്പിച്ചു കൊടുത്തു, നിങ്ങൾ ഋഗ്വേദം പ്രചരിപ്പിച്ചോളൂ. യജുർവേദ പ്രചരണത്തിന് ദക്ഷിണാംനായത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. ദക്ഷിണാംനായം ശൃംഗേരി. സാമവേദ പ്രചരണത്തിന് ദ്വാരക പശ്ചിമാംനായത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. അഥർവവേദ പ്രചരണത്തിന് ജ്യോതിർമഠത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആ പ്രദേശത്തിൻ്റെ ഭാരതത്തിൻ്റെ ആ ഒരു പ്രദേശത്തിൻ്റെ ആംനായ അധികാരികൾ അതത് മഠങ്ങളാണ്. ഇപ്പം ദക്ഷിണ ഭാരതത്തിൻ്റെ ആംനായ അധികാരം എന്ന് പറഞ്ഞാൽ ശൃംഗേരിക്കുള്ളതാണ്. അങ്ങനെ ഓരോ ഭാഗവും സങ്കല്പിക്കുക. അപ്പം അവിടെ ഗൃഹസ്ഥന്മാർ പഠിക്കുന്നു, ബ്രഹ്മചാരിമാർ പഠിക്കുന്നു, സന്യാസിമാർ പഠിക്കുന്നു, സന്യാസിമാർ പഠിപ്പിക്കുന്നു, ബ്രഹ്മചാരിമാർ പഠിപ്പിക്കുന്നു. അങ്ങനൊരു സമ്പ്രദായം ആവിഷ്കരിച്ചു. ആ സമ്പ്രദായത്തിൽ, സമ്പ്രദായം എന്നുള്ളത് സാങ്കേതികമായി പറഞ്ഞ ശബ്ദമല്ല, നമ്മൾ ലോകസാമാന്യമായിട്ട് ഉപയോഗിക്കുന്ന ശബ്ദം പറഞ്ഞതാ. ഈ ഒരു രീതി എന്നുള്ള വാക്ക് നമുക്ക് ഉപയോഗിക്കാം. ഈ രീതിയിൽ നാല് മഠങ്ങളെ സ്ഥാപിച്ചപ്പോൾ അവിടത്തേക്ക് സന്യാസിമാർക്കും ബ്രഹ്മചാരിമാർക്കും ഒക്കെ തിരിച്ചറിയാനുള്ള ചില പേരുകളെ വ്യവസ്ഥ ചെയ്തു. അപ്പം ബ്രഹ്മചാരിമാർക്ക് പേരുകൾ, സന്യാസിമാർക്ക് പേരുകൾ. അപ്പം ആ പേര് കേട്ടാൽ മനസ്സിലാവും അവരേത് മഠവുമായി ബന്ധപ്പെട്ടവരാണ് എന്ന് മനസ്സിലാവും. ഉദാഹരണത്തിന് ദക്ഷിണാംനായം ശൃംഗേരി, ശൃംഗേരി മഠത്തിൻ്റെ കീഴിലാണ് പുരി, സരസ്വതി, ഭാരതി മൂന്ന് പേരുകൾ വരുന്നത്. അങ്ങനെ മൊത്തം നാല് മഠത്തിലും കൂടി 10 പേര് നിജപ്പെടുത്തി. അതാണ് പുരി, സരസ്വതി, ഭാരതി, തീർത്ഥ, അരണ്യം, ഗിരി, വനം, സാഗർ, പർവത്, ആശ്രം. അങ്ങനെ 10 പേരുകൾ. ഇപ്പം ഗിരി, പേരിൻ്റെ ഒടുവിൽ ഗിരി എന്നുണ്ടാവും, അല്ലെങ്കിൽ പേരിൻ്റെ ഒടുവിൽ പുരി എന്നുണ്ടാവും, പേരിൻ്റെ ഒടുവിൽ സരസ്വതി എന്നുണ്ടാവും, പേരിൻ്റെ ഒടുവിൽ തീർത്ഥ എന്നുണ്ടാവും, പേരിൻ്റെ ഒടുവിൽ ഭാരതി എന്നുണ്ടാവും, അല്ലെങ്കിൽ ആശ്രമം എന്നുണ്ടാവും, വനം എന്നുണ്ടാവും, അതുപോലെ സാഗർ എന്നുണ്ടാവും. ഇങ്ങനെ മനസ്സിലാക്കുക. ഇങ്ങനെ 10 പേരുകൾ. ഇതുപോലെ ബ്രഹ്മചാരിക്കും ഉണ്ട്, ചൈതന്യ, ആനന്ദ. ആനന്ദ എന്നുള്ളത് ബ്രഹ്മചാരി പേരുണ്ട് ജ്യോതിർമഠത്തിന്. അതുപോലെ പ്രകാശ്, ചൈതന്യ, ആനന്ദ, പ്രകാശ്, ഇനിയുണ്ട്, ഒന്നും കൂടിയുണ്ട്. ഏതായാലും ഇങ്ങനെ ബ്രഹ്മചാരി പേരുകൾ, സന്യാസി പേരുകളൊക്കെ ചിട്ടപ്പെടുത്തി. പിന്നീട് ഇങ്ങനെ ഇത് പ്രചരിച്ചു വന്നു. ഇതിൻ്റെയൊക്കെ മൂലമായിരിക്കുന്ന നിയമം മഠാംനായമാണ്. ആംനായം ചാൽ നിയമം, മഠങ്ങളെ സംബന്ധിക്കുന്ന നിയമമാണ് മഠാംനായം. അത് ശാങ്കരകൃതമാണ്. അതിനുശേഷം പിന്നീട് ഈ 10 പേരുകളുടെ കൂടെ വേറെ ചില പേര് ചേർത്തിട്ട് സന്യാസ വിധാനം പിന്നീട് രൂപപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് കാഞ്ചി കാമകോടിയിലുള്ള എല്ലാ ആചാര്യന്മാരുടെയും പേര് ഇന്ദ്ര സരസ്വതി എന്നായിരിക്കും. അപ്പം സരസ്വതിയുടെ മുമ്പിൽ ഇന്ദ്ര ചേർത്തു. അതുപോലെ കാശി മഠത്തിലെ എല്ലാ ആചാര്യന്മാരുടെയും പേര് ഇന്ദ്ര തീർത്ഥ എന്നാവും. അപ്പം തീർത്ഥയുടെ മുമ്പിൽ ഇന്ദ്ര ചേർത്തു, ഇന്ദ്ര തീർത്ഥ.
രാഘവേന്ദ്ര തീർത്ഥ, സുകൃതീന്ദ്ര തീർത്ഥ, ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ചില ചില സമ്പ്രദായങ്ങൾ പിന്നെ വന്നിട്ടുണ്ട്. ഇതൊന്നും അല്ലാത്ത ഇഷ്ടംപോലെ സന്യാസ സമ്പ്രദായങ്ങളുണ്ട്. ഏറ്റവും അധികം സന്യാസിമാരുള്ളത് പലതിൽ ചേർന്നിട്ടാണ്. എങ്കിലും എണ്ണം കൊണ്ട് ഇപ്പോൾ നാഥസമ്പ്രദായം, ലക്ഷക്കണക്കിന് സന്യാസിമാരുണ്ട് നാഥസമ്പ്രദായത്തിൽ. നാഥന്മാർ, യോഗി ആദിത്യനാഥൊക്കെ ഉദാഹരണമാണ്, ദശനാമിപ്പെട്ടതല്ല. പക്ഷെ എല്ലാവരും പരസ്പര ആദരവോടുകൂടി പരസ്പര ബഹുമാനത്തോടു കൂടിയാണ് വർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പല ആചാര്യന്മാരിലൂടെ ഉരുത്തിരിഞ്ഞ് വന്നതാണ്. ഇനി വേറൊരു ഒരു വിശേഷം പറയാനുള്ളത്, പലരും സന്യാസിമാർ പോലും പറഞ്ഞ് കേട്ടിട്ടുണ്ട് പുരി സമ്പ്രദായം അല്ലെങ്കിൽ സരസ്വതി സമ്പ്രദായം. അത് തെറ്റാണ്, അങ്ങനെയില്ല. പുരി സമ്പ്രദായം ഇല്ല, സരസ്വതി സമ്പ്രദായം ഇല്ല, തീർത്ഥ സമ്പ്രദായം ഇല്ല. നാല് മഠങ്ങൾക്കും ഓരോ സമ്പ്രദായങ്ങളുണ്ട്. നാല് സമ്പ്രദായം ആകെയുള്ളൂ, പത്ത് സമ്പ്രദായം ഇല്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ പുരി, സ്വാമി ചിദാനന്ദ പുരി, പുരി സരസ്വതി ഒക്കെ ശൃംഗേരിയാണെന്ന് പറഞ്ഞു. ശൃംഗേരി മഠത്തിൻ്റെ സമ്പ്രദായം ഭൂരിവാര സമ്പ്രദായമാണ്. ഭൂരിവാരം. അപ്പം ഞങ്ങളുടെ സമ്പ്രദായം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പുരി സമ്പ്രദായം എന്ന് പറഞ്ഞാൽ കേട്ടാൽ ശരി സന്തോഷം, ചിരിക്കും, ഒന്നും പറയില്ല, എതിർത്തൊന്നും പറയില്ല, ചിരിക്കും, അത്രയേ ഉള്ളൂ. മറിച്ച് സമ്പ്രദായം ഭൂരിവാര സമ്പ്രദായമാണ്. അതുപോലെ ഇപ്പോൾ കീടവാര സമ്പ്രദായം, ദ്വാരക. അങ്ങനെ സമ്പ്രദായങ്ങൾ പ്രത്യേകം പ്രത്യേകം നിജപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. സത്യം അസത്യം, ധർമ്മം അധർമ്മം, ന്യായം അന്യായം എന്നിവ ആപേക്ഷികങ്ങളാണ് എന്ന് ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞു. സത്യം പാരമാർത്ഥിക സത്യം എന്നുള്ള അർത്ഥത്തിലാവില്ല പറഞ്ഞിട്ടുണ്ടാവുക, വ്യാവഹാരിക സത്യം എന്നുള്ള അർത്ഥത്തിലാവും. എന്നിട്ട് ശ്രദ്ധിക്കുക, സത്യം അസത്യം, ധർമ്മം അധർമ്മം, ന്യായം അന്യായം എന്നിവ ആപേക്ഷികങ്ങളാണ് എന്നൊരു പ്രഭാഷണത്തിൽ പറഞ്ഞു. തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ടാവും. ചൊല്ലിയ ശ്ലോകം, നൈവധർമ്മീ നചാധർമ്മീ നചൈവ ഹി ശുഭാശുഭി, തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരുവാൻ അപേക്ഷ. ഇവിടെ ഇവിടെ ചൊല്ലിയത് ശരിയാണ്, എഴുതിയത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തിയിട്ടാണ് ചൊല്ലിയത്. നൈവധർമ്മീ നചാധർമ്മീ നചൈവ ഹി ശുഭാശുഭി, ഇത് അനുഗീതയിലെ വാക്യമാണ്. അനുഗീത വളരെ ശ്രേഷ്ഠമായൊരു ഉപദേശം, ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് കൊടുക്കുന്ന ഉപദേശ. ഭഗവത്ഗീതയ്ക്ക് 18 അധ്യായമാണെങ്കിൽ അനുഗീതയ്ക്ക് 36 അധ്യായ. മഹാഭാരതത്തിൽ തന്നെ അത് കാലം കുറെ കഴിഞ്ഞ് ഇവര് ചില്ലാനുണ്ടാക്കാൻ വേണ്ടി യാത്രയായി. ശ്രീകൃഷ്ണനും അർജുനനും കൂടി യാത്ര ചെയ്തു. അങ്ങനെ വളരെ ദീർഘമായ യാത്ര ചെയ്ത് മടങ്ങി വരിക. അങ്ങനെ മടങ്ങി വരുമ്പോൾ അവർ ഏകാന്ത സുന്ദരമായൊരു സ്ഥലത്തെത്തിപ്പെട്ടു. അതിമനോഹരമായ ഒരു സ്ഥലം, ശാന്തം. അങ്ങനെ പ്രശാന്ത സുന്ദരമായ ഏകാന്ത ദേശത്തെത്തിയപ്പോൾ അർജുനൻ്റെ ഉള്ളിൽ ചില ഭാവങ്ങളൊക്കെ ഉണർന്നു, ഒരു ജിജ്ഞാസൊക്കെ ആയിട്ടുണ്ടായി. അങ്ങനെയുള്ള ചില സ്ഥലത്തൊക്കെ എത്തുമ്പോൾ അപ്പോൾ അർജുനൻ ചോദിച്ചു, അല്ല ഭഗവാൻ, എനിക്കൊരു സംഭവം ചോദിക്കാണ്ട്. എന്താണോ ചോദിച്ചോളൂ. പണ്ട് കുരുക്ഷേത്രത്തിൽ വെച്ചിട്ട് ആ യുദ്ധം തുടങ്ങാൻ നേരത്ത് അങ്ങ് എനിക്കൊരു ഉപദേശം തന്നിരുന്നില്ലേ, ഇതൊരു ഉപദേശം. അതൊന്നും കൂടി പറഞ്ഞു തന്നാൽ തരക്കേടില്ല. ഭഗവാൻ കണക്കിന് വഴക്ക് പറയാടെ അർജുനെ, നിന്നെപ്പോലൊരു ദുർബുദ്ധിക്കായല്ലോ ഞാനത് പറഞ്ഞു തന്നത്. അന്ന് ഞാനൊരു പ്രത്യേക മൂഡ് പറഞ്ഞതാണ്. മൂഡെന്നുള്ള വാക്കൊന്നുമില്ല കേട്ടോ, തമാശ പറയുകയാണേ. പ്രത്യേകമായ യോഗസ്ഥിതിയിലിരുന്നോണ്ടാ പറഞ്ഞതെന്നാ പറഞ്ഞത്. ഇന്നിപ്പോൾ എനിക്ക് അതൊന്നും തോന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതൊക്കെ പറഞ്ഞാലും ഭഗവാൻ ഉപദേശിച്ചു, അതാണ് കൃപ ആണല്ലോ. വഴക്കൊക്കെ പറഞ്ഞാലും പിന്നെ ഉപദേശിച്ചു, അതാണ് അനുഗീത. ആ അനുഗീതയിലാണ് ഈ പറയണത്, ധർമ്മിയുമല്ല അധർമ്മിയുമല്ല,
ശുഭിയുമല്ല അശുഭിയുമല്ല. പിന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ത്യജ ധർമ്മം അധർമ്മം ച ഉഭേ സത്യാനൃതേ ത്യജ, ഉഭേ സത്യാനൃതേ ത്യക്ത്വ ഏന ത്യജസി തത്യജ. ആ ശ്ലോകം വെച്ചിട്ടാണ് സത്യം അസത്യം എന്നുള്ളത് പറഞ്ഞത്, ആ ശ്ലോകം വെച്ചിട്ടാ. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതിലൊരു അഭിപ്രായ വ്യത്യാസമില്ല, പറഞ്ഞു. എന്നാൽ ധർമ്മം സനാതനമാണെന്ന് പറയുന്നു. ഇവ രണ്ടും എങ്ങനെ മനസ്സിലാക്കണം? മാത്രമല്ല കർമ്മഫലം അനുഭവിക്കേണ്ടത് എന്തിൻ്റെ അപേക്ഷയിൽ ഉള്ള കർമ്മത്തിനാണ്? നല്ല സംശയമാണ്. നോക്കൂ, ഇവിടെ സത്യം എന്ന് നമ്മൾ പറയുന്നത് ആപേക്ഷികമായ സത്യത്തെയാണ്, പാരമാർത്ഥികമായ സത്യത്തെയല്ല, വ്യാവഹാരികമായ സത്യത്തെയാണ്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ഒരാൾ പറയുകയാണ്, ഞാനിവിടെ ഉണ്ട് കേട്ടോ അപ്പോ എന്ന് പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ട്. അത് സത്യമാണ്. കുറച്ച് മുമ്പുണ്ടായിരുന്നോ? ഇല്ല. കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമോ? ഇല്ല. കുറച്ച് കഴിഞ്ഞാൽ എന്താ പറയുക? സ്വാമിയുടെ കാറ്റുപോയി, ഇനി അയാളെ കൊണ്ടുള്ള ഉപദ്രവം വലിയ പറയും. അതെ. അപ്പം ഇത് താൽക്കാലികമായുള്ളൊരു സത്യത്വമേ ഉള്ളൂ, ഇതിന് പാരമാർത്ഥിക സത്യത്വം ഇല്ല, പാരമാർത്ഥിക സത്യത്വം ഇല്ല. എങ്കിലും വ്യാവഹാരിക സത്യത്വം ഉണ്ട്. അപ്പം ഈ തലത്തിലാണ് അത് ആപേക്ഷികമാണെന്ന് പറയുന്നത്. ഇപ്പം സത്യം അസത്യം, ധർമ്മം അധർമ്മം, ശുഭം അശുഭം, എല്ലാം ആപേക്ഷികമാണ്, എല്ലാം ആപേക്ഷികമാണ്, നിരപേക്ഷമല്ല, പാരമാർത്ഥികമല്ല. ഇപ്പം ധർമ്മം അധർമ്മം അതൊക്കെ കാലത്തിനനുസരിച്ച് മാറും, എല്ലാ കാലം ഒരു ധർമ്മമല്ല. ഇപ്പം സാമൂഹിക നിയമക്രമങ്ങൾ മാറുമ്പോൾ നമ്മുടെ ധർമ്മവീക്ഷണം മാറും, മാറില്ലേ? മാറും. സാമൂഹിക ധർമ്മബോധം ദേശകാലങ്ങൾക്കനുസരിച്ച് മാറ്റം വരും. ആ മാറ്റം ഒന്ന്, സ്വാഭാവികമായി ഉരുത്തിരിഞ്ഞു വരുന്ന മാറ്റം. രണ്ട്, നിയമവ്യവസ്ഥകളിലുണ്ടാകുന്ന മാറ്റം കൊണ്ടുണ്ടാകുന്ന മാറ്റം. മനസ്സിലായില്ല? ഒന്ന്, സ്വാഭാവികമായി ഉരുത്തിരിഞ്ഞു വരുന്ന മാറ്റം, സോഷ്യൽ മൊറാലിറ്റി എന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ പറയുന്ന ഒരു ഒരു സാമൂഹിക സദാചാര ബോധം. മറ്റൊരു ഭാഗത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി, ഭരണഘടനാപരമായി നിയമാനുസൃതം ഉണ്ടാക്കപ്പെടുന്ന സദാചാര ബോധം. ഈ നിയമപരമായി ഉണ്ടാക്കപ്പെടുന്ന സദാചാര ബോധം കൊണ്ട് ക്രമേണ സാമൂഹികമായ ധർമ്മബോധത്തിൽ മാറ്റം വരും. കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ചും ഉരുത്തിരിഞ്ഞു വരുന്ന സാഹചര്യമനുസരിച്ചും ധർമ്മബോധത്തിന് മാറ്റം വരും. ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ സാമാന്യമായി സ്ത്രീ പുരുഷന്മാരുടെ അനുപാതം ഏറെക്കുറെ ഒന്നേ ഒന്നാണ്. ഒന്നേ ഒന്നല്ല, വിഡ്ഢിത്തം പറയരുത് സ്വാമി, 1000, 1030 എന്നൊക്കെ പറയരുത്, അതൊക്കെ ഒന്നേ ഒന്നാണല്ലോ, ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പൊതുവേ ലോകമര്യാദയ്ക്കനുസരിച്ച് വൈവാഹിക ബന്ധത്തിൽ ഒരു സ്ത്രീ ഒരു പുരുഷൻ എന്നുള്ളതാണ് നമ്മൾ പൊതുവെ അംഗീകരിക്കുക. അതിന് ഭിന്നമായിട്ട് ഇപ്പം പറഞ്ഞ, അയ്യേ ഈ ചിദാനന്ദപുരസ്വാമി അധർമ്മം പറയുന്നു കേട്ടോ എന്ന് പറയും. എന്നാൽ എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തത്താലോ പകർച്ചവ്യാധിയാലോ യുദ്ധത്തിലോ മറ്റോ ഉപയോഗിക്കപ്പെട്ട ആയുധവിശേഷത്താലോ ഇനി സ്വാഭാവികമായി ജനിതകമായി വന്ന എന്തോ ക്ലേശത്താലോ പുരുഷന്മാർ മാത്രം പകുതി അങ്ങ് ചത്തൊടുങ്ങി എന്ന് വിചാരിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. ഇപ്പം ജനിതകമായ കാരണം കൊണ്ട് സ്ത്രീയുടെ ക്രോമസോം സ്ട്രക്ചർ ഉള്ള ആൾക്ക് മാത്രം മരണം സംഭവിക്കുക, ഇപ്പം സ്ത്രീകൾ മാത്രം മരിക്കാം, അല്ലെങ്കിൽ പുരുഷന്മാർ മാത്രം മരിക്കാം, അല്ലെങ്കിൽ ചില ആയുധങ്ങളുടെ പ്രയോഗം കൊണ്ട് പുരുഷന്മാർ മാത്രം മരിക്കുന്നു, സ്ത്രീകൾ മരിക്കുന്നില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രം മരിക്കുന്നു, പുരുഷന്മാർ മരിക്കും, അങ്ങനെ വരാമല്ലോ. അങ്ങനെ നേർ പകുതിയായി എന്ന് വിചാരിച്ചോളൂ ഏതെങ്കിലും ഒരു ലിംഗത്തിൻ്റെ എണ്ണം. എന്നാൽ അന്നത്തെ സമൂഹ സാഹചര്യം എന്തായിരിക്കും അംഗീകരിക്കുക? ഒരു പുരുഷന് 2 സ്ത്രീ അഥവാ 1 സ്ത്രീക്ക് 2 പുരുഷൻ എന്നാവണം. ഇത് സ്വാഭാവികമായി ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു പരിവർത്തനമാണ്.
ഇനി കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് ലീഗലായിട്ടുള്ള മാറ്റങ്ങളെ കൊണ്ടുണ്ടാവുന്ന മാറ്റമുണ്ട്. ചെറിയ ഉദാഹരണം പറയാം. ഒരു 20 വർഷം മുമ്പ് ഇതേ നമ്മൾ ഇവിടെ ഒത്തുകൂടി പ്രസംഗിക്കാൻ, 20 വർഷം മുമ്പൊക്കെ ഈ പ്രഭാഷണം ഉണ്ട് ഇവിടെ, വേണ്ട, ഒരു 15 വർഷം മുമ്പ് ആയിക്കോട്ടെ നമ്മൾ ഒത്തുകൂടിയിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചോളൂ. അന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നീ അറിഞ്ഞോ എന്താ അവിടെ ആ കിഴക്കേലെ ഒരാണും പെണ്ണും വന്ന് താമസിക്കുന്നുണ്ട്. അത് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല എന്നാ പറയണത്, പക്ഷെ ഒന്നിച്ചാ താമസിക്കണത്. ഓഹോ, കലികാലം, അധർമ്മത്തിൻ്റെ ഒരു പോക്കേ, എന്തന്യായാ നമ്മളെ നാട്ടിൽ നടക്കണത് എന്ന് നമ്മൾ അന്ന് പറയും. പക്ഷെ ഇന്നോ അങ്ങനെ പറയില്ല, കാരണം ലീഗലി ലിവിങ് ടുഗദർ അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി നിയമവ്യവസ്ഥയിൽ വരുന്ന മാറ്റത്തിനനുസരിച്ച് ക്രമേണ സമൂഹത്തിലും വന്നു ചേരും, സമൂഹത്തിൻ്റെ അവബോധത്തിൽ മാറ്റം വരും. ഒരു കാലത്ത് നമ്മൾ അധർമ്മം എന്ന് പറഞ്ഞത് മറ്റൊരു കാലത്ത് ധർമ്മം എന്ന് പറയേണ്ടി വരും. ഇത് ആപേക്ഷികമാണ്, തീർത്തും ആപേക്ഷികമാണ്. ഇനിയിപ്പോൾ എന്തൊക്കെയാ ഉണ്ടാവുക എന്നൊന്നും പറയാൻ വയ്യ. ഒന്നുകൂടി പറയട്ടെ, ഇപ്പം എന്തൊക്കെ ഉണ്ടാവുക എന്ന് പറയാൻ വയ്യ. ഇപ്പം തന്നെ സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞു, പ്രീ മാരിറ്റൽ അബോർഷന് അമ്മയുടെയോ അച്ഛൻ്റെയോ അനുവാദം ആവശ്യമില്ല ഒരു പെൺകുട്ടിക്ക്. പോസ്റ്റ് മാരിറ്റൽ അബോർഷന് ഭർത്താവിൻ്റെയോ ഭർതൃഗൃഹത്തിൻ്റെയോ സമ്മതം ആവശ്യമില്ല, അതിന് വ്യക്തിൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞു. പിത്തോതിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താവും നമ്മുടെ ഒരു സമൂഹസ്ഥിതി എന്നറിയില്ല. പക്ഷേ എന്തായാലും കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്നുള്ള രൂപത്തിൽ നിലവിൽ വന്നു കഴിഞ്ഞാൽ സമൂഹത്തിന് അംഗീകരിക്കും, അംഗീകരിക്കാലാണ്ട് എന്ത് ചെയ്യാനാ. അപ്പം ധർമ്മം ആപേക്ഷികമാണ്, തീർത്തും ആപേക്ഷികമാണ്. അപ്പോഴാണ് ചോദ്യം വരുന്നത്, അങ്ങനെയാണെങ്കിൽ സനാതനധർമ്മം എന്ന് പറയുന്നതോ? ഇവിടെ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എവിടെ എവിടെ സനാതനധർമ്മത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ധർമ്മത്തിന് രണ്ട് ഭാവങ്ങളുണ്ട്. ഒന്ന് സനാതനമായ ആശയവും രണ്ട് യുഗധർമ്മവും. യുഗധർമ്മം ദേശകാലങ്ങൾക്കനുസരിച്ച് മാറുന്നതാണ്, സനാതനമായ ആശയം ഒരിക്കലും മാറാത്തതാണ് എന്ന് ആവർത്തിച്ച് പറയാറുണ്ട്. ഇപ്പോൾ സത്യം, ധർമ്മം, സ്വാധ്യായം ഇതൊക്കെ അതിൻ്റെ സനാതനമായ ആശയമാണ്. നമ്മുടെ എല്ലാം സ്വരൂപമേകമാണെന്ന തിരിച്ചറിവോടുകൂടി പരസ്പരം സ്നേഹിക്കണം, അത് സനാതനമായ ആശയമാണ്. മറ്റൊരാളുടെ വ്യക്തിത്വത്തിലേക്ക് ഇടിച്ചു കയറി പോവരുത്, അഹിംസ, അത് സനാതനമായ ആശയമാണ്. ശ്രദ്ധിക്കുക, മറ്റതൊക്കെ മാറും. ഇപ്പൊ സനാതനമായ അംശവും ദേശകാലങ്ങൾക്കനുസരിച്ച് മാറുന്ന അംശവും ധർമ്മത്തിനുണ്ട്. ഇവയെ നമുക്ക് എളുപ്പത്തിൽ ശ്രൗതം എന്നും സ്മാർത്ഥം എന്നും വേർതിരിച്ചാൽ നല്ലതാ. എല്ലാ മത വിശ്വാസികളും ഇത് ശ്രദ്ധിച്ചാൽ നല്ലതാ. ഏത് മതത്തിലായാലും ഏത് മതാചാര്യൻ്റെ ഉദ്ബോധനത്തിലായാലും ദേശകാലങ്ങൾക്കനുസരിച്ച് മാറുന്നതും മാറാത്തതും ഉണ്ടാവും, അവയെ തിരിച്ചറിയണം. അല്ലാതെ ഞങ്ങളുടെ ആചാര്യം പറഞ്ഞത് എല്ലാ കാലവും അതുപോലെ തന്നെയാണെന്ന് ഷഠിച്ചാൽ അത് പ്രശ്നമാവും. നൈകോ ഋഷിർ യസ്യ വജപ്രമാണം എന്നുള്ളത് ഓർമ്മിക്കുക. ഒരു ഋഷി ഒരു കാലഘട്ടത്തിലേക്ക് പറഞ്ഞത് എല്ലാ കാലഘട്ടത്തിലേക്കും പ്രമാണമല്ല, എല്ലാ ദേശത്തിലേക്കും പ്രമാണമല്ല എന്ന്. കർമ്മഫലം അനുഭവിക്കേണ്ടത് എന്തിൻ്റെ അപേക്ഷയിലുള്ള കർമ്മത്തിനാണ്? എല്ലാ കർമ്മത്തിനും ഫലം അനുഭവിച്ചേ മതിയാവും. എല്ലാ കർമ്മത്തിനും ഫലം അനുഭവിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതെന്തിൻ്റെ അപേക്ഷയിലാണ്? ഒരു കർമ്മം നമ്മുടെ അന്തഃക്കരണത്തിൽ ഉണ്ടാക്കുന്ന സംസ്കാരം, അതാണ് കർമ്മഫലമായിട്ട് തീരുന്നത്. അവിടെയാണ് പുണ്യപാപ മിശ്രാത്മക ഭാവം നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കുക. എന്താണ് തത്വത്രയം എന്നാൽ? അറിയില്ല കേട്ടോ, തത്വത്രയം അറിയില്ല.
ഒരിടത്ത് വായിച്ചു ജ്ഞാനം അജ്ഞാനം ഈശ്വരൻ എന്നാണ് ഇവ മൂന്നുമാണെന്ന് ഒന്ന് വിശദീകരിച്ച് തരുവാൻ അപേക്ഷ ഇവയെ മൂന്ന് തത്വമായിട്ട് ഗണിക്കുന്നുണ്ടെന്ന് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കിയിട്ടുള്ളത് അറിയില്ല ഏതോ ചിന്താധാരയിൽ അങ്ങനെ ഉണ്ടാവും കാരണം എന്തെല്ലാം ദർശനഭേദങ്ങളുണ്ട് എന്തെല്ലാം ചിന്താധാരകളുണ്ട് എത്ര തത്വങ്ങളായി വിഭജിക്കുന്നതുണ്ട് നമ്മെ സംബന്ധിച്ച് വ്യക്തിപരമായി അറിയാത്ത വിഷയമാണ് എൻ്റെ നിരീശ്വരവാദിയായ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു മതങ്ങളും ഈശ്വരവിശ്വാസവും ഇല്ലെങ്കിലും മനുഷ്യന് സുഖമായി ജീവിക്കാൻ പറ്റും തീർച്ചയായിട്ടും 100% ശരിയാണ് മതങ്ങളില്ലെങ്കിൽ കുറേയും കൂടി നന്നായി ജീവിക്കാം ഇപ്പോഴുള്ള ലോകത്തേക്കാൾ എത്രയോ സുന്ദരമായിരിക്കും മതങ്ങളില്ലാത്ത ലോകം ഒരു സംശയമില്ല 100% നമ്മൾ വ്യക്തിപരമായി ഈ നിരീശ്വരവാദി സുഹൃത്തിൻ്റെ കൂടെയാണ് ഈ വിഷയത്തിലിട്ടോ ഒന്നാമത് ഈശ്വരവിശ്വാസം വേണ്ടെന്നൊന്നും ജിതാനന്ദപുര സ്വാമി പറയില്ല പക്ഷേ ഒരാൾ ഇപ്പോൾ ഈശ്വരനെ വിശ്വസിച്ചോളണം നമുക്കെന്താ പത്ര നിർബന്ധം നമുക്കെന്താ പത്ര നിർബന്ധമുള്ളത് നീ ഈശ്വരനിൽ വിശ്വസിക്കണം ഇല്ലെങ്കിൽ നീ പാപിയായി പോകും ഏയ് അങ്ങനെയൊന്നുമില്ല വിശ്വസിക്കണം വിശ്വസിച്ചോളൂ വിശ്വസിക്കാത്തവണ വിശ്വസിക്കണ്ട നന്നായി ജീവിക്കുക ലോകത്തിൽ അത്രയേ വേണ്ടൂ മതവിശ്വാസങ്ങളില്ലാത്ത പ്രദേശത്ത് ജനങ്ങൾ സന്തോഷമായി ജീവിക്കുന്നെന്നും പറഞ്ഞു ഞാൻ പറഞ്ഞു മനുഷ്യന് ജീവിച്ചു പോകാം പക്ഷേ ഒരു ശ്രേഷ്ഠമായ ജീവിതം നയിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് അദ്ദേഹത്തിനൊരു തൃപ്തികരമായ മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല സ്വാമിയുടെ മറുപടി കേൾക്കാൻ ആഗ്രഹിക്കുന്നു ഈ മതവിശ്വാസം ഈശ്വരവിശ്വാസമൊന്നും ഇല്ലെങ്കിലും സുഖമായി ജീവിക്കാൻ പറ്റും എന്നാണ് ചിദാനന്ദപുര സ്വാമിയുടെ അഭിപ്രായം മതമൊക്കെ മനുഷ്യനുണ്ടാക്കിയതല്ലേ ഈശ്വരന് മതമുണ്ടോ ഹിന്ദുവിൻ്റെ ഈശ്വരൻ ക്രിസ്ത്യാനിയുടെ ഈശ്വരൻ മുസ്ലിമിൻ്റെ ഈശ്വരൻ അങ്ങനെ ഉണ്ടോ അതൊക്കെ ആചരണങ്ങൾ വിശ്വാസങ്ങൾ അഭിപ്രായങ്ങൾ ഓരോ പ്രദേശത്ത് രൂപപ്പെട്ടു വന്നതാ മതങ്ങൾ മതങ്ങളെ കൊണ്ടുള്ള ഗുണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരച്ചടക്കം ഒരു ജീവിത വീക്ഷണം ഇതൊക്കെ കൈവരും അതാണ് ഗുണം ദോഷം തൻ്റെത് മാത്രം ശരിയെന്നും മറ്റതെല്ലാം അബദ്ധമെന്നുമുള്ള ധാരണാപിശകിനെ ഉണ്ടാക്കി മനുഷ്യൻ മനുഷ്യനെ പരസ്പരം വെട്ടുകയും കൊല്ലുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും പണ്ട് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞിരുന്നു മാർക്സ് ഇന്ന് മാർക്സ് ഉണ്ടായിരുന്നെങ്കിൽ കറുപ്പാന്ന് പറയില്ല കാരണം കറുപ്പുകൊണ്ട് വലിയ ഉപദ്രവമൊന്നുമില്ല ഒരാളിപ്പോൾ കറുപ്പ് കഴിച്ചു എന്ന് വിചാരിച്ചോളൂ അവർ ഭാഗത്ത് കൂടിക്കിടന്ന് ഉറങ്ങുകയുള്ളൂ മറ്റുള്ളവർക്ക് ഉപദ്രവമൊന്നുമില്ല ഇന്നത്തെ ലോകത്തിലും മതമെന്ന് പറഞ്ഞാൽ സമൂഹത്തെ നശിപ്പിക്കുന്ന മാരകമായ മയക്കുമരുന്നിന് തുല്യമാണ് സ്വയം ചാവേറായിട്ട് ഈ സമൂഹത്തെ നശിപ്പിക്കാൻ മതം പ്രേരിപ്പിക്കുകയാണ് ഞാൻ അങ്ങ് പോകുമ്പോഴത്തേക്ക് 72 സുന്ദരിമാരെന്നെ കാത്തിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കൊല്ലാൻ ഞാൻ തയ്യാറാവുകയാണ് ഈശ്വരനിൽ നിന്ന് അകലുകയാണ് ഈശ്വരൻ്റെ പേരിൽ ഇവിടെയാണ് ഓരോ മതഗ്രന്ഥവും അതിൻ്റെ പാരിഭാഷികങ്ങളായ അർത്ഥങ്ങളെ ദേശകാലങ്ങൾക്കനുസരിച്ച രൂപത്തിൽ സമൂഹത്തെ പഠിപ്പിക്കേണ്ടുന്നതിൻ്റെ അത്യാവശ്യകത വരുന്നത് ഓരോ മതവും ഒരു മതത്തെ അല്ല പറയണത് ഓരോ മതവും അതിൻ്റെ മതഗ്രന്ഥങ്ങളിലെ ഉദ്ബോധനങ്ങളുടെ പാരിഭാഷികങ്ങളായ അർത്ഥങ്ങളെ ഓരോ കാലഘട്ടത്തിലും സമൂഹത്തിന് പഠിപ്പിക്കാത്തതിൻ്റെ കുഴപ്പമാണിത് ഇത് തെറ്റിദ്ധാരണയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയണം അത് മതം കൊണ്ടുള്ള ഉപദ്രവമാണ് ഇപ്പൊ ഗുണമുണ്ട് ദോഷമുണ്ട് പിന്നെ ഈശ്വരവിശ്വാസം ഈശ്വരനിൽ ഒരാളിപ്പോൾ നല്ലൊരു മനുഷ്യനാണ് അയാൾക്ക് ഈശ്വരവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞു നമ്മൾ എന്തിനപ്പോൾ നിർബന്ധിക്കാൻ പോണത് ഈശ്വരവിശ്വാസം വേണമെന്ന് കാരണം ഈശ്വരവിശ്വാസം രണ്ട് രീതിയിലേക്കും പോവാം ഒന്നുകൂടി പറയാം ഈശ്വരവിശ്വാസം രണ്ട് രീതിയിലേക്ക് പോവാം അതായത് രണ്ട് രീതി അത് മനസ്സിലാക്കണമെങ്കിൽ സമയം കുറേ വേണം അതിന് മറുപടി പറയാൻ എങ്കിൽ സൂചിപ്പിക്കട്ടെ വിശ്വാസം എന്നുള്ളത് അന്ധമല്ലേ അന്ധമല്ലാത്ത വിശ്വാസമുണ്ടോ
അന്ധമല്ലാത്ത ഏതെങ്കിലും വിശ്വാസം നമുക്കറിയോ? അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മളെങ്കിലും അന്ധവിശ്വാസം എന്നുള്ള വാക്ക് ഉപയോഗിക്കരുതേ. കാരണം എല്ലാ വിശ്വാസങ്ങളും അന്ധമാണ്, അന്ധമല്ലാത്ത വിശ്വാസമില്ല. പ്രമാണത്തിനനുസരിച്ച് ഞാൻ എന്തിനെയെങ്കിലും അറിഞ്ഞാൽ അത് വിജ്ഞാനമാണ്, അത് പ്രമയാണ്, യഥാർത്ഥ ജ്ഞാനമാണ്. പ്രമാണത്തിലൂടെ അറിയുന്നതിന് മുമ്പുള്ള അഭ്യൂഹസ്ഥിതിക്കാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത്. പ്രമാണത്തിലൂടെ അറിയുന്നതിന് മുമ്പുള്ള അഭ്യൂഹസ്ഥിതിക്കാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിശ്വാസങ്ങളെല്ലാം അന്ധമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് അന്ധമല്ലാത്ത വിശ്വാസമില്ല, എല്ലാ വിശ്വാസവും അന്ധമാണ്. അടുത്ത ചോദ്യം, അപ്പൊ അന്ധവിശ്വാസം വേണ്ടെന്നാണോ സ്വാമി പറയണത്? ഞാൻ പറഞ്ഞിട്ടില്ല അന്ധവിശ്വാസം വേണമെന്നാ പറഞ്ഞത്. അന്ധവിശ്വാസമില്ലാതെ ഒരു മനുഷ്യനും ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. ഈ ലോകത്ത് നമ്മൾ ജീവിക്കണമെങ്കിൽ നമുക്ക് അന്ധവിശ്വാസം അനിവാര്യമാണ്. ഇതെന്ത് പൊട്ടത്തര ഇയാൾ ഇങ്ങനെ വിളിച്ച് പറയണത് എന്ന് ചിലർ വിചാരിക്കണ്ടാവും. എന്നാ ചോദിക്കട്ടെ, സത്യം പറഞ്ഞേക്കണം, കള്ളം പറയരുത്. കള്ളം പറഞ്ഞാൽ വേരോട് കൂടെ ഉണങ്ങിപ്പോവും. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു ട്രെയിനിൽ കയറുന്ന സമയത്ത് ഓടി ലോക്കോ പൈലറ്റിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ക്വാളിഫൈഡ് ലോക്കോ പൈലറ്റാണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? അപ്പോട്ടെ, എന്തിനാണ് ട്രെയിനിലേക്ക് പോണത്? ഒരു ബസ്സിൽ കയറുന്ന സമയത്ത് ഡ്രൈവറെടുത്ത് ഓടിപ്പോയിട്ട് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ, ബാഡ്ജ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഈ കൂട്ടത്തിൽ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? പറയൂ. ഉണ്ടാവില്ല. നമ്മൾ അന്ധമായി വിശ്വസിക്കുക ഈ നാട്ടിലെ നിയമവ്യവസ്ഥയെ. വളരെ ഉയർന്ന ബിരുദാനന്തര ബിരുദങ്ങളുള്ള ഒരു ശസ്ത്രക്രിയാ വിദഗ്ധൻ, ഇതിനകം അദ്ദേഹം 500 സർജറി വിജയകരമായി ചെയ്ത ആളാണ്. 5000 സർജറി അയാൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ് വിജയകരമായിട്ട്. 5001 സർജറിയാണ് എൻ്റേത്. ഞാൻ എൻ്റെ ഹൃദയം തുറന്നിട്ട് അയാളെടുത്ത് വെച്ചു കൊടുക്കണം. ഞാൻ തുറന്ന് വെച്ചു കൊടുക്കണ്ട, അയാൾ തുറന്നോളും. തുറന്ന് വിജയിച്ചിട്ടാണോ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ ബെഡ് പോയി കിടക്കുന്നത്? അല്ല, ഇത് വിജയിക്കുന്നുള്ള വിശ്വാസത്തിലാണോ? അറിയില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളാം. അല്ലെ, 5000 വിജയിച്ചുകൊണ്ട് 5001 വിജയിക്കുന്ന അർത്ഥമുണ്ടോ? പോട്ടെ, നമ്മൾ ആരെങ്കിലും ഒരു യു പി സ്കൂളിൽ അങ്ങോട്ട് എത്തി 6-7 എത്തിയപ്പോൾ DNA RNA എന്നൊക്കെ പഠിച്ചു, ക്രോമസോമുകളെ കുറിച്ചൊക്കെ പഠിച്ചു, അത്യാവശ്യം ജീനുകളെ കുറിച്ചൊക്കെ പഠിച്ചു, വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, അച്ഛാ എന്ന് ഇത്രയും കാലം നിങ്ങളെ ഞാൻ വിളിച്ചു, ഇനി മേലിൽ വിളിക്കണമെങ്കിൽ DNA ടെസ്റ്റ് ചെയ്ത് നിങ്ങളെൻ്റെ അച്ഛനാണെന്ന് തെളിയിച്ചാലേ വിളിക്കുള്ളൂ എന്ന് നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നമ്മൾ അമ്മയെ അന്ധമായി വിശ്വസിച്ചു. ലക്ഷക്കണക്കിന് ടണ്ണ് തൂക്കമുള്ള കെട്ടിടത്തിൻ്റെ അടിയിൽ നമ്മൾ ഇരിക്കുന്നുണ്ട്, ഇവിടെ അല്ലാട്ടോ. നോക്കിപ്പോയി എന്നേ ഉള്ളൂ ഒരു അഭ്യാസം കൊണ്ട്. വാലിയ പാത്തു 100 കെട്ടിടത്തിൻ്റെ അടിയിൽ എത്ര ടണ്ണ ഭഗവാൻ അതിൻ്റെ മുകളിൽ. നമ്മൾ അന്ധമായി വിശ്വസിക്കുക. എന്താണത്? അതിൻ്റെ വെയിറ്റ് മുഴുവൻ തുല്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് 90 ഭൂമിയിലേക്ക് പില്ലറിലൂടെ താഴ്ത്തിയിട്ടുണ്ടാവും. നമ്മളങ്ങ് വിശ്വസിക്കുക. നമ്മൾ 100 സ്പീഡിൽ ഇവിടെ ഓടിക്കണില്ലേ വാഹനം? ഗുജറാത്തിലൊക്കെ 110 അംഗീകൃത, അതിനേക്കാൾ അധികം പോവാം, എന്നാലും അത്ര അംഗീകൃതം പറയുക. ഇനി അധികം അതിനെ അപ്പുറം പറഞ്ഞു വേണ്ട. ആ വാഹനത്തിൻ്റെ ആ ബ്രേക്ക് ലൈനർ ഒന്ന് നോക്കിയിട്ടുണ്ട്? ഒരു മൊട്ടസൂചിൻ്റെ അഗ്രത്തിൻ്റെ അത്ര ചെറിയൊരു തുളയെ കൂടി ഈ ഫ്ലൂയിഡ് പോയിട്ടാണ് ഈ ചക്രത്തെ നിർത്തുന്നത്. അതിൻ്റെ മൊമെൻ്റ് എത്രയാണ്? അതിൻ്റെ മാസിൻ്റെ വെലോസിറ്റി മൊമെൻറ്റം കൂട്ടിക്കഴിഞ്ഞാൽ 5 പോയില്ലേ നമ്മൾ? അത്ര മൊമെൻറ്റുള്ളൊരു സാധനത്തെ പിടിച്ചു നിർത്തുന്നത്. ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ മുകളല്ലേ? അന്ധവിശ്വാസം കൂടാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അന്ധമായ വിശ്വാസം
പ്രമാണ പരിശോധനയ്ക്ക് വിധേയമാകുമ്പോൾ, ശ്രദ്ധിക്കണേ ഒന്നുകൂടി പറയാം, അന്ധമായ വിശ്വാസം പ്രമാണ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ പ്രമാണ പരിശോധനയ്ക്ക് വിധേയമാകുമ്പോൾ ഒന്നുകിൽ സ്വീകരിക്കപ്പെടും അല്ലെങ്കിൽ തള്ളപ്പെടും. അയ്യേ അബദ്ധം ഇരുന്നോട്ടോ, എന്നാലത്തെ എൻ്റെ വിശ്വാസം തള്ളി, ഇനി ഞാനത് വിശ്വസിക്കില്ല കഴിഞ്ഞു. ഓ കേമ ഇരുന്നോട്ടോ, നന്നായിരുന്നു എൻ്റെ വിശ്വാസം, സ്വീകരിക്കപ്പെട്ടു. ഈ രണ്ട് സാധ്യതയുണ്ട് വിശ്വാസത്തിന്. അതുകൊണ്ട് ഈശ്വര വിശ്വാസം പരമമല്ല, ഈശ്വര വിശ്വാസം പ്രഥമമാണ്. ആവർത്തിച്ച് പറയുന്നു, ആർക്കെന്ത് വിരോധം തോന്നിയാലും കുഴപ്പമില്ല, ഈ ചിദാനന്ദപുരസ്വാമി ഇത്ര ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആളല്ലേ എന്നൊന്നും നിങ്ങൾ പറയുന്നുള്ള പേടി ഇവിടെ ഇല്ല. രണ്ടേ സാധ്യതയുള്ളൂ, ഒന്ന് ഈശ്വര വിശ്വാസം പരമമല്ല, ഈശ്വര വിശ്വാസം പ്രഥമമാണ്. അപ്പൊ പിന്നെ എന്താ പരമം? ഈശ്വര ജ്ഞാനമാണ് പരമം, ഈശ്വര സാക്ഷാത്കാരമാണ് പരമം, അവിടെ സംശയമില്ല. ചിദ്യന്തേ സർവസംശയാ, അവിടെ എല്ലാ സംശയങ്ങളും പോയി. സ്വയം ആ സ്വരൂപത്തിൽ അമർന്ന വിജ്ഞാനിക്ക് എന്ത് സംശയ? അതുകൊണ്ട് വിശ്വാസം ഉണ്ടാവണമെന്ന് നമുക്കൊരു നിർബന്ധമില്ല. നല്ല മനുഷ്യനായി ജീവിക്കൂ എന്ന് പറഞ്ഞാൽ മതി, ധർമ്മബോധത്തോടുകൂടി ജീവിക്കാൻ പറഞ്ഞാൽ മതി, വെറുതെ വിശ്വാസമില്ലാത്ത ആളെ പിടിച്ച് വിശ്വസിപ്പിക്കുകയൊന്നും വേണ്ട. പക്ഷേ ഇവിടെയാണൊരു പരമാർത്ഥം, ഈ വിശ്വാസമില്ല എന്ന് പറയുന്ന പലരും വസ്തുതയെ മനസ്സിലാക്കാണ്ടാ പറയണത്. കാരണം അവർ വായിച്ച് പഠിച്ചിട്ടുള്ള ചില പുസ്തകങ്ങൾ, ആരാണ്ടൊക്കെ എഴുതിയ ചില എത്തീസ്റ്റുകൾ എഴുതിയ ചില പുസ്തകങ്ങൾ, ഇതൊക്കെ പ്രമാണമാക്കിയിട്ടാ പാവങ്ങൾ സംസാരിക്കുന്നത്. അവർക്ക് ഈശ്വരനെ സംബന്ധിച്ചൊരു സങ്കല്പം തന്നെ ഇല്ല. പറയുമ്പോൾ ഓ പറഞ്ഞു പറഞ്ഞു മടുത്ത ദൃഷ്ടാന്തേ വായിൽ വരണുള്ളൂ, എന്താ ചെയ്യുക, പുതിയത് വരുന്നില്ല. ഒരു 10-20 കൊല്ലം മുമ്പാ നമ്മൾ ഒരു പരിപാടിക്ക് ഒരു പ്രഭാഷണത്തിന് പോയപ്പോൾ ഒരാൾ വന്നു, ശിദാനന്ദപുരസ്വാമി അല്ലേ? അതെ. ഞാൻ സ്വാമിയോട് കുറച്ച് തർക്കിക്കാനാണ് വന്നത്. അയ്യോ തർക്കിക്കാനൊന്നും ഞാനില്ലല്ലോ, എന്താ വിഷയം? ഞാനൊരു നിരീശ്വരവാദിയാണ്. ഏയ് തർക്കത്തിൻ്റെ ആവശ്യമില്ല, ഞാനും നിരീശ്വരവാദിയാ. ഞാൻ നിരീശ്വരവാദിയെന്നാ പറഞ്ഞത്? ഞാനും നിരീശ്വരവാദിയെന്നാ പറഞ്ഞത്? ഇയാൾക്ക് പാവൊരു വിഷമം. എന്നാ ഒരു അയാളുടെ ഗ്രൂപ്പിലേക്ക് ഒരാളെ കിട്ടി വിചാരിച്ചിട്ട് സന്തോഷമല്ലേ വേണ്ടത്? അയാൾക്ക് സന്തോഷമല്ല ഉള്ളത്, അയാൾക്കൊരു വിഷമം. മൂന്നാമതുകൾ പറഞ്ഞു, ഞാൻ നിരീശ്വരവാദി എന്നാ പറഞ്ഞത്? ഞാനും അതല്ലേ പറഞ്ഞത്? പിന്നെ നമ്മളെന്തിനാ തർക്കിക്കണത്? ഇത് പറഞ്ഞിട്ട് ഇപ്പോഴും ഓർമ്മ കിട്ടുമോ, ഇത് സംഭവം നടക്കുന്നത് കണ്ണൂര് സുന്ദരേശ്വര ക്ഷേത്രത്തിൻ്റെ ഗസ്റ്റ് ഹൗസിലാണ്. ആ ഗസ്റ്റ് ഹൗസ് ഒന്നും ഇപ്പം ഇല്ല, അതൊക്കെ പൊളിച്ചാടെ വലിയ വേറെ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കയറി ചെല്ലണ മുറിയിലാണ് ഈ സംഭാഷണമൊക്കെ. ഇപ്പുറത്തെ മുറിയിലാണ് നമ്മളെ സാധനമൊക്കെ വെച്ചിട്ടുള്ളത്. അവിടുന്ന് വസ്ത്രം എടുത്ത് ഇപ്പുറത്തെ ആ കുളിമുറി. അങ്ങോട്ട് പോണ വഴിക്ക് ഞാൻ അയാളോട് പതുക്കെ ചോദിച്ചു, അല്ല നിങ്ങൾ ഏത് ഈശ്വരനെയാണ് വിശ്വസിക്കാത്തത്? നിങ്ങൾ ഏത് ഈശ്വരനെയാണ് വിശ്വസിക്കാത്തത്? ഇപ്പം എനിക്ക് ആ ഗോപാലനിൽ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. എങ്കിൽ ഗോപാലൻ എന്നൊരാളുണ്ട് എന്ന് മനസ്സിലാക്കി. രണ്ട്, അവൻ്റെ വ്യവഹാരം കൊണ്ട് അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും മനസ്സിലാക്കി ഇല്ലേ. നല്ല ഇപ്പം അവനെ വിശ്വാസം ഇല്ലയെന്ന് പറയാൻ പറ്റുള്ളൂ. കുളിച്ച് വന്നപ്പോൾ മനസ്സിലായി ഞങ്ങൾ രണ്ടാളും കുളിക്കുകയായിരുന്നു എന്ന്. നമ്മൾ വിയർപ്പ് വെള്ളത്തിലും അയാൾ വിയർപ്പിലും. അതുകൊണ്ട് എന്തായാലും ഇനി വാദവും തർക്കമൊക്കെ നിർത്തുക. ഏത് ഈശ്വരനല്ല എന്നാ നമുക്ക് പിന്നെ ആവാം സംഭാഷണം, അതാ നല്ലത്. അങ്ങനെ പ്രഭാഷണത്തിൻ്റെ സമയമായപ്പോൾ നമ്മൾ പ്രഭാഷണത്തിനും പോയി, നിർത്താനുള്ള സമയമായപ്പോൾ ഇപ്പോൾ നിർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിർത്തിയിട്ട് ഒരു 2 മിനിറ്റ് ഇരുന്നിട്ടേ പോവാൻ പാടുള്ളൂ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.